ഹലോ ഫ്രണ്ട്സ്, വളരെ പ്രത്യേകതയുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കറ്റാർ വാഴ കൊണ്ടുണ്ടാക്കിയ ഒരു കറിയാണ്. കുറച്ച് മധുരത്തോടുകൂടി കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ഇട്ട് റിച്ചാക്കിയ ഒരു കറിയാണ് ഇത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം അല്ലേ. ആദ്യം തന്നെ വേണ്ടത് 1/2 കപ്പ് ഉലുവയാണ്. 1/2 കപ്പ് ഉലുവ ഒരു ബൗളിലിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് കുതിരാൻ വെക്കണം. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇത് 3-4 കറ്റാർ വാഴ ഇലകൾ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് വച്ചതാണ്. കറ്റാർ വാഴ ചെടിയിൽ നിന്ന് മുറിച്ചതിന് ശേഷം കുറച്ച് നേരം അതിലുള്ള ചറം പോകാൻ വെക്കണം. തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് റെഡിയാക്കി വച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു ഓട്ടപാത്രത്തിലോ കുട്ടയിലോ ഇട്ട് വെള്ളം മുഴുവനും സ്ട്രെയിൻ ചെയ്ത് കളയണം. 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതിയാവും. ഇനി ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് 1 ടീസ്പൂൺ ജീരകമിട്ട് പൊട്ടിക്കാം. ചെറിയ ജീരകമായിരിക്കണം. ഇനി ഇതിലേക്ക് കഴുകി വാർത്ത് വച്ചിരിക്കുന്ന കറ്റാർ വാഴ മുറിച്ചത് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണം. ഇനി നേരത്തെ കുതിർത്ത് വച്ചിരുന്ന ആ ഉലുവ ഒരു പാത്രത്തിൽ അല്പം വെള്ളവും കൂടി ഒഴിച്ച് 3 മിനിറ്റോളം നന്നായിട്ട് തിളപ്പിക്കണം. വെന്ത ഉലുവ അരിച്ച് മാറ്റിയെടുക്കാം. അതിൻ്റെ ആ തിളച്ച വെള്ളം ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ അത് കുടിക്കുന്നത് നല്ലതാണ്. ഇനി കുറച്ച് കാഷ്യൂനട്ട്സും കിസ്മിസും നമ്മളെടുത്ത് വച്ചിട്ടുണ്ട്. വേവിച്ച ഉലുവ ചട്ടിയിലേക്കിടാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കശുവണ്ടിയും കിസ്മിസും കഴുകിയത് ഇടാം. വീണ്ടും ഇളക്കണം. ഇനി ഇടേണ്ടത് സ്പൈസ് പൗഡേഴ്സാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കണം. ആവശ്യത്തിന് ഉപ്പും 1 ഡെസേർട്ട് സ്പൂൺ ചാട്ട് മസാല അല്ലെങ്കിൽ മാംഗോ പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എണ്ണ തെളിയുന്നത് വരെ ഇളക്കണം. പിന്നെ അവസാനം ഇടേണ്ടത് 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയായിട്ടുണ്ടാവും. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കറ്റാർ വാഴ കൊണ്ട് ഇങ്ങനെ ഒരു കറി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും ഇഷ്ടമാകും. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.